قديم. بسم الله الرحمن الرحيم. وإذا رأيت الذين يخوضون في آياتنا فأعرض عنهم فإما ينسينك الشيطان فلا تقعد بعد الذكرى مع القوم الظالمين. ബഹുമാനമുള്ള സാദാത്തുക്കൾ, ഉലമാക്കൾ, മുതഅല്ലിമുകൾ, സുഹൃത്തുക്കളെ, സ്നേഹിതന്മാരെ, അള്ളാഹുവിൻ്റെ വഴി ഇന്ന റബ്ബി അലാ സിറാത്തിൻ മുസ്തഖീം എന്ന് ഖുർആനിലുണ്ടല്ലോ. എൻ്റെ റബ്ബ് മുസ്തഖീമായ വഴിയിലാണ്. അതിൻ്റെ അർത്ഥം റബ്ബ് സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തന്നത് മുസ്തഖീമായ വഴി ആണ് എന്നല്ലാതെ മറ്റേതെങ്കിലും ആളുകളുടെ വഴിയിലാണ് അള്ളാഹു എന്ന് പറയാൻ പാടില്ല, പറ്റുകയുമില്ല. അപ്പോൾ എൻ്റെ റബ്ബ് മുസ്തഖീമായ വഴിയിലാണ് എന്ന് അമ്പിയാക്കൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അള്ളാഹു തആലയാണ് മുസ്തഖീമായ വഴി നമുക്ക് പഠിപ്പിച്ചു തന്നത് എന്നാണ്. ആ മുസ്തഖീമായ വഴി എപ്പോഴും മുൻഗാമികളിലൂടെയാണ് നമ്മുടെ മുമ്പിൽ അള്ളാഹു തആല പഠിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾ നോക്കൂ, അനിത്തബി മില്ലത്ത ഇബ്രാഹിം ഹനീഫ, ഇബ്രാഹിം നബി അലൈഹി സ്സലാമിൻ്റെ വഴിയോട് പിൻപറ്റണം എന്ന് ഖുർആൻ പറഞ്ഞു. മറ്റൊരു ആയത്തിൽ ഖുർആൻ പറഞ്ഞു, വമൻ യർഗബു അൻ മില്ലത്ത് ഇബ്രാഹിം ഇല്ലാമൻ സഫിഹ നഫ്സഹു. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ വഴി, ആ വഴിയിൽ നിന്ന് ആരാണ് മറ്റൊരു വഴിയിലേക്ക് പോകുന്നത്? അത് ഏറ്റവും വലിയ വിഡ്ഢിയായ മനുഷ്യൻ മാത്രമാണ്. അവൻ്റെ നഫ്സിനെ സംബന്ധിച്ചോ ഭാവിയെ സംബന്ധിച്ചോ പരിചയമില്ലാത്ത വിഡ്ഢിയായ മനുഷ്യൻ മാത്രമേ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ വഴിയിൽ നിന്ന് തെറ്റിപ്പോവുകയുള്ളൂ. അപ്പോൾ ഇബ്രാഹിം നബിയുടെ വഴിയാണ് അള്ളാഹുവിൻ്റെ വഴി. അള്ളാഹു തആല പഠിപ്പിച്ച മുസ്തഖീമായ വഴി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ വഴിയാണ് എന്നതുകൊണ്ടല്ലേ അള്ളാഹു ഇങ്ങനെ പറഞ്ഞത്? നിസ്കാരത്തിൽ സൂറത്തു തഅലീമിൽ മസ്അല എന്ന സൂറയിൽ അള്ളാഹു തആല പഠിപ്പിച്ചത് മുസ്തഖീമായ വഴി ചോദിക്കാനാണ്. സൂറത്തു തഅലീമിൽ മസ്അല ചോദ്യം പഠിപ്പിക്കുന്ന സൂറത്ത് എന്ന് ഫാത്തിഹ സൂറത്തിനൊരു പേരുണ്ട്. എന്താ ഇവിടേതാ മൂന്നാല് കസാല ഒഴിവ്, അവിടെ വന്നിരിക്കട്ടെ. അങ്ങോട്ടുള്ളവരങ്ങോട്ടങ്ങ് ഇരുന്ന് പഠിക്കുന്ന
ആ നാല് പേർ അവിടെ പോരട്ടെ. ഇഹ്ദിന അസ്സിറാത്തൽ മുസ്തഖീം, മുസ്തഖീമായ വഴിയിൽ ചേർത്തുകൊണ്ട് നിലനിർത്തിക്കൊണ്ട് ഞങ്ങളെ ഹിദായത്ത് നീ നിലനിർത്തി തരണം അല്ലാഹ് എന്നാണല്ലോ ഇതിൻ്റെ അർത്ഥം. ഞങ്ങൾ ഹിദായത്തിലാണ് ഇപ്പോൾ ഉള്ളത്, ഈ ഹിദായത്തിൻ്റെ വഴി നീ നിലനിർത്തി തരണം. അത് മുസ്തഖീമായ വഴിയാണ്. മുസ്തഖീമായ വഴി ആരുടെ വഴിയാണ്? സിറാത്തല്ലദീന അൻഅംത അലൈഹിം മിനൽ നബിയീന വസ്സിദ്ദീഖീന വസ്സുഹദാഇ വസ്സാലിഹീൻ. അല്ലാഹു നിഅമത്ത് ചെയ്ത അമ്പിയാക്കളുടെ വഴി, സിദ്ദീഖുകളുടെ വഴി, ശുഹദാക്കളുടെ വഴി, ആ വഴിയാണ് അല്ലാഹു മുസ്തഖീമായ വഴി എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. അങ്ങനെ ഖുർആനിൽ നമ്മൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ മുൻഗാമികളുടെ വഴിയാണ് അല്ലാഹുവിൻ്റെ വഴിയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അഥവാ അല്ലാഹുവിൻ്റെ വഴിയിലൂടെ ആണ് മുൻഗാമികളായ അമ്പിയാക്കളും സിദ്ദീഖുകളും സുഹദാക്കളും സ്വാലിഹീങ്ങളും നടന്നു വന്നത് എന്ന് അർത്ഥം. ഒരു ആയത്തിൽ കുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനീ, തങ്ങൾ പറഞ്ഞു കൊടുക്കണം, നിങ്ങൾ അല്ലാഹുവിനെ പ്രിയം വെക്കുന്നു എങ്കിൽ ഫത്തബിഊനീ, എന്നോട് പിൻപറ്റണം. പ്രസംഗിക്കുമ്പോൾ കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട, അതാണ് ആകെയുള്ള ബുദ്ധിമുട്ട്. ഇതുകൊണ്ട് ഇങ്ങനെ നടക്കുക, എല്ലാം ചോറ് വെച്ച് വന്നാൽ അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വന്നു. ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനീ, നിങ്ങൾ അല്ലാഹുവിനെ പ്രിയം വെക്കുന്നുവെങ്കിൽ എന്നോട് പിൻപറ്റുക എന്ന് അല്ലാഹുവിൻ്റെ ഹബീബ് പറയുന്നു. അതേ ഖുർആനിൽ തന്നെ വസ്സാബിഖൂന അല്ലവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും വറളു അൻഹു എന്ന് പറയും. എന്താണ്? എൻ്റെ വഴിയോട് പിൻപറ്റണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പറഞ്ഞു. പിന്നെ പറയുന്നത് വല്ലദീന തബഊ ഹും, സഹാബത്തിനോട് പിൻപറ്റിയവർ. അപ്പോൾ ഇത് രണ്ടും വൈരുദ്ധ്യമാണോ? ഒരിക്കലും അല്ല. സഹാബത്തിനോട് പിൻപറ്റൽ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഴിയോട് പിൻപറ്റൽ. സഹാബത്തിനോട് പിൻപറ്റൽ തന്നെയാണ് കഴിഞ്ഞുപോയ അമ്പിയാക്കളോട് പിൻപറ്റൽ. അമ്പിയാക്കളോട് പിൻപറ്റലാണ് അല്ലാഹുവിൻ്റെ വഴിയോട് പിൻപറ്റൽ. അതാണ് ഉമൻ യർഗബു അൻ മില്ലത്തി ഇബ്രാഹിം ഇല്ലാ മൻ സഫിഹ നഫ്സഹു, പരമവിഡ്ഢിയല്ലാതെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ വഴിയും വിട്ട് വേറെ എവിടേക്കെങ്കിലും പോകുമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അല്ലാഹുവിൻ്റെ വഴി അമ്പിയാക്കളിലൂടെ അല്ലാഹു നമുക്ക് നൽകി. ആ അമ്പിയാക്കൾ, അവർക്ക് ശേഷം വരുന്ന സഹാബത്തിലൂടെ അവസാനത്തെ നബിയായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിലൂടെ നമുക്ക് നൽകി. ഇതിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത് പൂർവികരായ കഴിഞ്ഞുപോയ പണ്ഡിതന്മാരെ
അനുസ്മരിക്കുകയും അവർ സ്വീകരിച്ചു വന്ന മാർഗം എന്താണെന്ന് ചിന്തിക്കുകയും വിചിന്തനം നടത്തുകയും ചെയ്തുകൊണ്ടാവണം നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോഴാണ് നാം ശരിയായ മുസ്തഖീമായ വഴിയിൽ നിൽക്കുന്നത്. ഇത് അഹ്ലു സുന്നത്തി വൽ ജമാഅത്ത് മാത്രമാണ് ഈ വഴിയിൽ ഉള്ളത് എന്നതിൽ ആർക്കും സംശയം ഇല്ല, ഒരാൾക്കും സംശയം ഇല്ല. ആ മഹത്തായ സുന്നത്ത് ജമാഅത്ത് വളരെ വ്യക്തമായി ഒരു സാധാരണക്കാരൻ വന്ന് നമ്മളോട് ചോദിച്ചാൽ എന്താണ് ഉസ്താദ് സുന്നത്ത് ജമാഅത്ത്, എന്താണ് സ്നേഹിത സുന്നത്ത് ജമാഅത്ത് എന്ന് ചോദിച്ചാൽ നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാർ നടന്ന് പഠിപ്പിച്ച് കാണിച്ചു തന്ന വഴി, അതിൻ്റെ അപ്പുറത്തെ സ്വഹാബത്തിൻ്റെ വഴി, അയിമ്മത്തിൻ്റെ വഴി, സ്വഹാബത്തിൻ്റെ വഴി, അങ്ങനെ അമ്പിയാക്കളുടെ വഴിയായി ആദം നബി അലൈഹിസ്സലാം മുതൽ ഇങ്ങോട്ട് വന്ന മുഴുവൻ മുഅ്മിനീങ്ങളുടെയും വിശ്വാസം ഒന്ന്. വിശ്വാസത്തിൽ നാല് മദ്ഹബില്ല, അഞ്ച് മദ്ഹബില്ല, നൂറ് മദ്ഹബില്ല, ഒന്നുമില്ല. അഫ്ദലു മാ ഖുൽതു അന വ നബിയൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാ, ഞാനും എൻ്റെ മുൻഗാമികൾ ആയ അമ്പിയാക്കളും പറഞ്ഞതിൽ വച്ച് സംസാരിച്ചതിൽ വച്ച് ഏറ്റവും ഉത്തമമായ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആ തൗഹീദിൻ്റെ കലിമത്തിൽ അധിഷ്ഠിതമായ വിശ്വാസം അത് കാണിച്ചു തരുന്നവരാണ്, പഠിപ്പിച്ചു തരുന്നവരാണ് അമ്പിയാക്കൾ. ആ വിശ്വാസത്തോടനുസരിച്ച് ശരീഅത്ത് നിയമങ്ങളുണ്ട്, അത് ഓരോ കാലത്തും അല്പാൽപ്പം വ്യത്യാസമുണ്ടാകും. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ കാലത്തുള്ള ശരീഅത്ത് അല്ല മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ കാലത്തുള്ള. മൂസാ നബിയുടെ ശരീഅത്ത് അല്ല ഇസ്മായിൽ നബിയുടെ, ഈസാ നബിയുടെ ശരീഅത്ത്. അങ്ങനെ അമ്പിയാക്കളുടെ ശരീഅത്തിൻ്റെ നിയമങ്ങൾ അതാത് കാലത്തേക്ക് അനുയോജ്യമായതും അതാത് കാലത്തേക്ക് വേണ്ടപ്പെട്ടതുമായി അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചതാണ്. എന്നാൽ ഖാതിമുൻ നബിയീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീഅത്ത് അവസാനത്തെ ശരീഅത്തായതുകൊണ്ട് അതിന് ഒരു മാറ്റവും ഭേദഗതിയും ഖിയാമത്ത് നാൾ വരെ ഇല്ല, അതുണ്ടാകാൻ പാടില്ല. പക്ഷേ അതും നടപ്പിൽ വരുത്തുന്നതിൽ, ശൈലിയിൽ, രൂപത്തിൽ വ്യത്യാസം വേണ്ടി വരും. നാം ഇവിടെ സാഹിബു ശജാഅ, ഏറ്റവും വലിയ ധീരനായ മർഹൂം ഇ കെ ഹസൻ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു, വലിയ ധീരൻ, വലിയ ശജാഅത്തിൻ്റെ ഉടമസ്ഥനായിരുന്നു. സുന്നത്ത് ജമാഅത്തിൻ്റെ വിരോധികളോട് നേരിടുന്നതിന് ഒരു പേടിയുമില്ല, ആരെയും പേടിക്കില്ല.
ആ നിനക്ക് ഷജാഅത്തോടുകൂടി ധീരതയോടുകൂടി സുന്നത്ത് ജമാഅത്തിൻ്റെ എതിരാളികളെ നേരിട്ട് അവരുടെ വാദങ്ങൾ തെറ്റാണെന്ന് തെളിയിക്കുകയും അവരുടെ പൊള്ളവാദങ്ങൾ ബഹുജനങ്ങൾക്ക് മനസ്സിലാക്കിക്കൊടുത്ത് ബഹുജനങ്ങളെ സുന്നത്ത് ജമാഅത്തിൽ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്ത ഏറ്റവും വലിയ ധീരനായ ശുജാഇയായ മുഖ്ലിസായ പണ്ഡിതനായിരുന്നു ബഹുമാനപ്പെട്ട മർഹൂം എ കെ ഹസൻ മസിയ. നഫഅന അല്ലാഹു ബിഉലൂമിഹി ഫിദ്ദാറൈൻ. പലപ്പോഴും ആയത്ത് ഹദീസ് മാത്രം ഓതിക്കൊണ്ട് വാദപ്രതിവാദം നടത്തും. അപ്പം നമ്മുടെ ചില പഴയ ആലിമ്യങ്ങൾ തന്നെ ഈ അസമൂലികർ എന്താണ് ആയത്ത് ഹദീസും മാത്രം എടുക്കുന്നത്? ഫുഖഹാഇന്റെ യഥാർത്ഥമൊന്നും എന്താണ് കൊണ്ടുവരാത്തതെന്ന്? എല്ലാ സ്ഥലത്തും അല്ല, ചില ദിവസം. അപ്പം ഇസ്തിൻബാത്ത് ചെയ്യാണ് അസം മുസ്ലിയാർ എന്ന് ഒരു കാര്യപ്പെട്ട മുസ്ലിയാർ തന്നെ ഒരിക്കൽ എഴുതുകയുണ്ടായി. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഇസ്തിൻബാത്ത് എന്നാൽ ഇസ്തിഖ്റാജുൽ അഹ്കാമി മിനൽ അദില്ലത്തി, ലക്ഷ്യങ്ങളിൽ നിന്ന് വിധി കണ്ടെത്തുന്നതിനാണ് ഇസ്തിൻബാത്ത് എന്ന് പറയുന്നത്. നമ്മൾ ചെയ്യുന്നത് തൗഫീഖുൽ അഹ്കാമിൽ മുസ്ബത്തതി ലിൽ അദില്ലത്തിൽ വാളിഹ, ഇന്നിവിടെ സ്ഥിരപ്പെട്ട് നിൽക്കുന്ന മസ്അല, ആ മസ്അലയെ ആയത്തും ഹദീസുമായി ഒപ്പിക്കുക, അതാണ് നാം ചെയ്യുന്നത്. നാം ഇസ്തിൻബാത്ത് ചെയ്യുന്നില്ല, നാം ചെയ്യുന്നത് അതിനോട് ആയത്ത് ഒപ്പിച്ച് കാണിച്ചു കൊടുക്കുക. ഞങ്ങൾ പട്ടാമ്പിയിൽ വെച്ചൊരു വാദപ്രതിവാദം ഉണ്ടായിരുന്നു, ഖുതുബ പരിഭാഷ. ആ വാദപ്രതിവാദത്തിൻ്റെ തൊട്ടു മുമ്പ്, ഒരാഴ്ച മുമ്പ്, പുളിക്കൽ വെച്ച് കൊട്ടപ്പുറം വാദപ്രതിവാദമല്ല, വേറെ വലിയ പറമ്പിൽ ഒരു വാദപ്രതിവാദമുണ്ട്. അവിടെ ബഹുമാനപ്പെട്ട ഇക്ക സമുദ്രാജ് തോത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂന്ന് ഖുതുബ നിർവഹിച്ചതായി വല്ല രേഖയും ഉണ്ടോ? മൂന്ന് ഖുതുബ നിർവഹിച്ചതായി ഒരു ദിവസം, ഒരു ജുമാഅക്ക് രണ്ട് ഖുതുബയാണ് ഞങ്ങളൊക്കെ അറിയുന്നത്, മൂന്ന് ഖുതുബ നിർവഹിച്ചതായി വല്ല രേഖയുണ്ടോ എന്ന് അത് ചോദിക്കാൻ കാരണം എന്താ? ഖുതുബ രണ്ടെണ്ണം ഓതണമെന്നും അതിൻ്റെ ഫർളുകളൊക്കെ അറബിയിൽ തന്നെ ആവണമെന്നും മുജാഹിദ് പറയുന്നല്ലോ. അപ്പോൾ ഫർള് അറബിയിൽ ഓതിയിട്ടുള്ള രണ്ട് ഖുതുബ, പിന്നെ അതിൻ്റെ പുറമെ ഒരു പ്രസംഗം വേണമെന്ന് പറയുമ്പോൾ അത് മൂന്നാമത്തെ ഖുതുബയായി. അങ്ങനെ മൂന്ന് ഖുതുബ ഓതിക്കൊണ്ട് ഖുതുബ ഓതിയതായിട്ട് വല്ല തെളിവുണ്ടോ? ഉണ്ട് എന്ന് പറയാൻ കഴിയില്ല, മുട്ടിപ്പോയി. അവിടെ നിന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആണ് പട്ടാമ്പിയിലെ വാദപ്രതിവാദം. അപ്പോൾ അവർ ഇതിന് മറുപടിയായിട്ട് റെഡിയാക്കിയിട്ട് വന്നതാ. അസമില എന്നോട് പറഞ്ഞു, നമ്മൾ രണ്ടാളും കൂടി നിർത്തി ഒരു ചോദ്യം ഒന്ന് മാറ്റാതെ, അങ്ങനെ മാറ്റാതെ അറി ചോദിക്കാൻ എന്നെ ആക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് ഭാഷയിൽ ഖുതുബ ഓതിയതായി വല്ല രേഖയുള്ളൂ എന്ന ചോദ്യം അങ്ങോട്ട്. ആദ്യം പറഞ്ഞത് മൂന്ന് ഖുതുബ, ഇപ്പം അതിൻ്റെ വിഷയം
പക്ഷെ ചോദ്യം, രണ്ട് ഭാഷയിൽ നിബിധങ്ങൾ വല്ലപ്പോഴും ഹുതബോധിയിട്ടുണ്ടോ? അന്ന് ഇമ്മാതിരി കുപ്പിയില്ല വെള്ളത്തിൽ, അതുകൊണ്ട് കുപ്പി തീർന്നു പോയില്ല, കുടിച്ച് തീർത്ത് വെള്ളം. അപ്പൊ അങ്ങനെ വിഷയം ഒന്ന് തന്നെ രണ്ട് ഭാഷയിൽ കുതബോധിയിട്ടുണ്ടെങ്കിലല്ലേ അറബിയിലോ ഇതിൻ്റെ പുറമുഖറ് പിന്നെ ഒരു ഭാഷയിൽ പറയേണ്ടതുള്ളൂ. അറബിയിൽ തന്നെ ഫർളുകളൊക്കെ ഓർണമെന്ന് അവർ തന്നെ സമ്മതിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അറബിയിലൊരു ഖുത്ബ ഏതാനും വേണോ, രണ്ട് ഖുത്ബ വേണോ, പിന്നെ ഒരു ഖുത്ബ ആകുമോ, മൂന്നാമത്തെ ഖുത്ബയാകും, അല്ലെങ്കിൽ രണ്ട് ഭാഷയിലാകും. അങ്ങനെ വളരെ ഹൈക്കുമത്തോടുകൂടി ഇപ്പോൾ വെള്ളപ്പൊക്കം ഉണ്ടായല്ലോ നിലമ്പൂരടുത്ത് ഒരു സ്ഥലത്ത്, അതിൻ്റെ അപ്പുറത്ത് മരുതയിൽ ഒരു വാദപ്രതിവാദത്തിന് പോയി. പകൽ 4 മണിക്ക് അസറം നിക്കരിച്ച് തുടങ്ങി. അങ്ങനെ വാദപ്രതിവാദം ഇങ്ങനെ എത്തിയപ്പോൾ മറുഭാഗത്ത് സംസാരിക്കുന്ന എ പി അബ്ദുൽ ഖാദർ മൗലവി പറഞ്ഞു, ഈ നിബന്ധന എഴുതിയത് ശരിയല്ല, ഇങ്ങനെയല്ല എഴുതേണ്ടത് എന്നെല്ലാം പറഞ്ഞു. ഉടനെ നിബന്ധനൻ്റെ കടലാസ് എടുത്തിട്ട് ഒരൊറ്റ ഏറ് കൊടുത്തിട്ട് നിബന്ധന ഒന്നും വേണ്ട, അപ്പം തുടങ്ങുക, പറഞ്ഞു കൊടുക്കും ഇസ്തിഖാസ ശിർക്കാണ് എന്നതിന് തെളിവല്ല പറയും, അതല്ല എന്നുള്ളതിന് ഞാനും തെളിവ് വരാം. ഇവിടുത്തെ നാട്ടുകാരായ സാധുക്കൾ എഴുതിയ നിബന്ധനമല്ല കെട്ടിക്കറിഞ്ഞ് കളിക്കുന്നത്. നിബന്ധന പോട്ടെ, നമ്മൾ പുതിയ നിബന്ധന ആക്കുക, ചോദ്യം ഉത്തരം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ നിങ്ങൾ ചോദിക്കുക ആദ്യം, ഞാൻ മറുപടി പറയാം. അല്ല, ഞാൻ ആദ്യം ചോദിക്കണോ, ചോദിക്കാൻ നിങ്ങൾ മറുപടി പറയാം. അപ്പോൾ അവർ പറഞ്ഞ് ഞങ്ങൾ കിതാബുകളൊന്നും കൊണ്ടുവന്നിട്ടില്ല. സുബ്ഹാനല്ലാഹ്, കിതാബ് 1 മണിക്കൂർ കൊണ്ട് നിങ്ങൾ പറയുന്ന മുഴുവൻ കിതാബ് ഇവിടെ എത്തിച്ചേരാതാണ്. അപ്പം പറഞ്ഞ് അങ്ങനെ കിതാബ് കൊണ്ടുവന്നാൽ ഒരാൾക്ക് നോക്കി അടയാളം വെക്കണം. ചുരുക്കി പറയാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പറഞ്ഞ് ഒരു മറുപടിയില്ലാണ്ട് അബ്ദുൽ ഖാദർ മൗലവി 10 മിനിറ്റ് വരെ ഇങ്ങനെ ഇരുന്ന് ഞങ്ങളും മിണ്ടാതെ ഇരുന്നു. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആരും മിണ്ടുന്നില്ല, പിന്നെ നമ്മൾ തിരകരി ഇരിക്കുന്നത് നമ്മൾ നിർത്തല്ലേ എന്ന് പറഞ്ഞ, ആ നിർത്തുക, ഞാൻ നിർത്താന്നുള്ള പ്രഖ്യാപിക്കാൻ വേണ്ടി നമ്മളെ സ്റ്റേജ് മുൻക്ക് വന്നപ്പോൾ നമ്മൾ പറഞ്ഞ് നമ്മളെ സ്പീക്കറിൽ കൂടി പ്രഖ്യാപിക്കണ്ട. അപ്പോൾ ഒരു കാരണം പോയിട്ട് മറ്റേ സ്പീക്കറിൽ അപ്പോൾ അവർ പഠിച്ചല്ലേ ഞങ്ങളോട്, അപ്പോൾ അവരും പറഞ്ഞ് ഞങ്ങൾ എനിക്ക് കൂടെ പ്രഖ്യാപിക്കണ്ടെന്ന്. അങ്ങനെ രണ്ട് സ്റ്റേജിൻ്റെ ഇടയിലുള്ള തലം അളന്ന് നടു കണക്കാക്കി അവിടെ നിന്നിട്ട് ഒരു കാരണവർ പറഞ്ഞ് വാദപ്രതിവാദം നിർത്തി വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, അസമുദ്രണ്ട്, വാണിയമ്പലോ ഉണ്ട്, ആമയൂരുണ്ട്, ഞാനെന്നിങ്ങനെ പിന്നാലെ പോകുന്ന ഇടക്കിടക്കൊക്കെ സംസാരിക്കുന്ന കല. അപ്പോൾ രാത്രി തന്നെ ഞങ്ങൾക്ക് പോരണോ, അതിന് വാഹനമല്ല, അവിടെ ഒരു നായരുടെ വീട്ടിൽ ഒരു ജീപ്പുണ്ട്, ആ ജീപ്പ് പറഞ്ഞു വെച്ചു മരുതയിൽ, നിങ്ങളെ നാടിൻ്റെ അടുത്ത് മരുത. അപ്പോൾ ഈ 10-15 നായകളുണ്ട് അയാളെ വീട്ടിൽ, രാത്രിയായാൽ തുറന്നു വിടും, അതുകൊണ്ട് ജീപ്പിൻ്റെ ഡ്രൈവർ വന്ന് ജീപ്പുമായിട്ട് വന്ന് സ്റ്റേജിൻ്റെ കുറേ ബാക്കിൽ കിടന്ന് ഉറങ്ങിപ്പോയി. വാദപ്രതിവാദം നിർത്തി ഞങ്ങൾക്ക് പോരാൻ വേണ്ടി എല്ലാം കൂടി ഒരുങ്ങിയാകുമ്പോൾ ഇഷാൻ്റെ സമയമായി. ആളുകൾ പോയി വിളിച്ചു നോക്കുമ്പോൾ നായ മാത്രം, ആരും വരുന്നില്ല. പടച്ചോൻ ഇനി എന്ത് ചെയ്യും, വാഹനമല്ലല്ലോ, എന്നാൽ പിന്നെ ഇവിടെ കിടന്നിട്ട് രാവിലെ പോകാമെന്ന് വെച്ച് ഞങ്ങളവിടെ പള്ളിയിൽ കിടന്ന് രാവിലെ വന്നപ്പോൾ സുബ്ഹാന ജല്ല ജലാലു, അവിടെ ഒരു മഹലുണ്ട് മരുതൻ്റെയും, നിങ്ങളെ നാടിൻ്റെ അങ്ങാടിയിലേ എടക്കര, അതിൻ്റെയും ഇടയിലൊരു മഹലുണ്ട്. ആ മഹലിൽ
റോഡിൻ്റെ ബലങ്കത്തിൽ തെങ്ങിങ്ങനെ മുറിച്ചിട്ടിരിക്കുന്നു. രാത്രി ഞങ്ങൾ വന്നാൽ ഞങ്ങളെ ശരിയാക്കാനാ. അപ്പോൾ അൽക്കഹഫിൻ്റെ നായ ഇവിടെ ചരിത്രം ഓർമ്മയായി. അന്ന് നായ കുറച്ചത് കൊണ്ട് ജീപ്പ് കിട്ടിയില്ല, ഞങ്ങൾ രാത്രി പോകുന്നില്ല. പെരുത്താളെ വിളിച്ചു വരുത്തിയിട്ടാണ് പിന്നെ ഈ തെങ്ങ് നീക്കുന്നത്. വലിയ തെങ്ങ്, ചളിയുള്ള റോഡുമാണ്, ധാരട്ട റോഡൊന്നുമല്ല. ആ പിടിനാരിമൻ്റെ നാടാണ്. മുമ്പേ വാപ്പയ്യച്ച് ആദ്യം പരിചയപ്പെട്ട് തന്നെ അവിടെ നിന്നാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ നാടല്ല, നാടിൻ്റെ അടുത്ത്. അപ്പോൾ അങ്ങനെ ചുരുക്കി പറയുക, എല്ലാ സ്ഥലത്തും യാതൊരു പേടിയും കൂടാതെ, ഭയവും കൂടാതെ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയം വെട്ടിത്തുറന്ന് പറയുന്ന ഏറ്റവും വലിയ ശുജാഇയായ പണ്ഡിതനായിരുന്നു ബഹുമാനപ്പെട്ട ഹസ്സൻ ബസ്രി. അതേ ആശയം ഇന്നും ഇവിടെ തുടരുന്നുണ്ട്, തുടരണം, ഖിയാമത്ത് നാൾ വരെ തുടരണം. പക്ഷേ ഓരോ കാലഘട്ടത്തിലും ശൈലിക്ക് വ്യത്യാസമുണ്ടാവുമല്ലോ. തെർക്കുൽ മുവാലാത്തിന് ഓരോ ശൈലിക്ക് വ്യത്യാസമുണ്ട്. അദ്കാറുൽ നബവിയിൽ ഇമാം നബവി പറഞ്ഞതായി കാണാം, മുബത്തദീന് സലാം പാടില്ല എന്ന് പറഞ്ഞിട്ട് അദ്കാറുൽ നബവിയിൽ ഇമാം നബവി പറഞ്ഞു, ഒരു സ്ഥലത്ത് മുബത്തദീ ഭരണാധികാരിയാണ്, വലിയ ഭരണാധികാരിയാണ്, അയാളടുത്തൊക്കെ പോകേണ്ട ആവശ്യമുണ്ട്, ചെല്ലുമ്പോൾ സലാം പറഞ്ഞില്ലെങ്കിൽ അയാൾ കൊന്നുകളയും, അല്ലെങ്കിൽ അയാൾ അടിക്കും, മുബത്തദീന് സലാം പാടില്ല എന്നാണുള്ളത്. എന്ത് ചെയ്യണം? അപ്പോൾ അവിടെ അസ്സലാമു അലൈക് എന്ന് പറഞ്ഞിട്ട്, അസ്സലാമു എന്നതുകൊണ്ട് അള്ളാഹു ആണ് എന്ന് ഉദ്ദേശിക്കുക, അള്ളാഹു എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ എന്ന അർത്ഥം വെച്ചുകൊണ്ട് പറഞ്ഞോ, അല്ലാതെ രക്ഷ നിനക്കുണ്ടാവട്ടെ എന്ന അർത്ഥത്തിന് പറയണ്ട. ഇമാം നബി തങ്ങൾ അദ്കാറുൽ നബിയിൽ പറഞ്ഞതാണ്. അപ്പോൾ പാടില്ല എന്ന് പറഞ്ഞ് അതേ ആൾ തന്നെ ചില നിർബന്ധിതാവസ്ഥയിൽ അങ്ങനെ വേണ്ടി വരുമെന്നും അതിൻ്റെ അർത്ഥങ്ങൾ മാറ്റണമെന്നും പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ശരീഅത്തിന് ഒരു മാറ്റവുമില്ല. ശരീഅത്തിന് മാറ്റമില്ല, നമ്മുടെ നയത്തിന് മാറ്റമില്ല. നയം ഖിയാമത്ത് നാൾ വരെ ഒരേ നയം തന്നെ. മുബത്തദീങ്ങളുമായി നമുക്ക് സഹകരണമില്ല, അവരുടെ ആശയം. പക്ഷേ അനാവശ്യമായ, ഇപ്പോൾ ഒരു മുജാഹിദ് മരണപ്പെട്ടു ഈയിടെ, അപ്പോഴേക്ക് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിലും മറ്റുതിലിട്ട്. അങ്ങനെ നമ്മളെ മുൻഗാമികൾ ചെയ്തിട്ടില്ല. നമ്മളെ മുൻഗാമികളെ കാലത്തും ഒരുപാട് മുബത്തദീങ്ങൾ മരിച്ചിട്ടില്ലേ? ആ മരിച്ചപ്പോൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിലൂടെ ഇട്ടിട്ടുണ്ട് നമ്മളെ മുൻഗാമികൾ? ഇല്ല. അപ്പോൾ ഇവിടെ വലിയ സുന്നി, നമ്മളെ മുൻഗാമികളെക്കാൾ വലിയ സുന്നിയായിട്ട് അൽഹംദുലില്ലാ അയാൾ പോയത് നന്നായി. അപ്പോൾ അതിൻ്റെ പേരിൽ ദുനിയാവുള്ള ആരുമീങ്ങളെ പോയവനും ചീത്ത അറിയാൻ തുടങ്ങി. അങ്ങനെ സുന്നി മൂത്തുപോയാൽ പറ്റൂല. അവർ മരിച്ചു, അവർ മരിച്ചു പോയി, നമ്മളവരുമായിട്ട് സാധാരണല്ല. നമ്മളടുത്ത് അവിടെ കാണാനും പോകണില്ല, നിസ്കരിക്കാനും പോകണില്ല. അവരവരെ ഹാല്, നമ്മളെ ഹാല്. അതിന് അൽഹംദുലില്ല എന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിലിട്ട്, ഫേസ്ബുക്ക് എന്തോ നമുക്ക് വാട്സപ്പോ എന്ത് സപ്പാന്നറിയില്ല, അങ്ങനെ എഴുതി വിട്ട്. ആ എഴുതി വിട്ടതിൻ്റെ പേരിൽ ഇവിടെ ഉള്ള മുഴുവൻ ആലിമീങ്ങളെയും യുവാക്കളും ബുദ്ധിജീവികളും അഭ്യസ്ത വിദ്യരും എല്ലാം ചീത്ത പറഞ്ഞില്ലേ? ആ ചീത്ത പറയാൻ കാരണക്കാരനായത് ആരാണ്? ഈ എഴുതിയവനാണ്. അങ്ങനെ ഒരു എഴുതുന്ന അത്ര മൂത്ത സുന്നിയാവണമെന്ന് നമ്മളെ വിലമാവ് പഠിപ്പിച്ചിട്ടില്ല. നമ്മൾ പഠിപ്പിച്ച് അവിടെ നിൽക്കണം. അതിൻ്റെ അപ്പുറത്തോട്ട് സുന്നിയായാൽ അത് സുന്നിയല്ല.
അങ്ങനെ എവിടെയാണ് ഒരു വിദേഹത്തുകാരൻ മരണപ്പെട്ടാൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് സന്തോഷിക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത് എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷേ വിദേഹത്തുകാരോട് സഹകരണം പാടില്ലെന്ന് നാം പഠിച്ചിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. ആ പഠിപ്പിച്ചതിൻ്റെ പേരിലാണ് വാസ്തവത്തിൽ ഇന്ന് നമ്മുടെ കേരളത്തിൽ ഈ ടെററിസ്റ്റുകൾ, ഭീകരവാദികൾ കുറയാൻ കാരണം. അല്ലാതെ എല്ലാ ചില ചെറുപ്പക്കാരും സെലഫിസത്തിലേക്ക് പോയിക്കോട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ വിട്ടുകൊടുക്കുകയാണെങ്കിൽ ഇവിടുത്തെ എല്ലാവരും സെലഫിയാവും. ആ സെലഫിയിലാണല്ലോ ഇപ്പോൾ ഭീകരവാദി ഉള്ളത്. എന്നിട്ട് എവിടെയെങ്കിലും ഒരു സെലഫിയിലൊരു ഭീകരവാദി ഉള്ളതിൻ്റെ പേരിൽ മുസ്ലിം സമുദായം ഒട്ടാകെ ഭീകരന്മാരാണെന്ന് പറയപ്പെടുന്നൊരവസ്ഥയിലേക്ക് എത്തിക്കുന്നതും ഈ സെലഫിസമാണ്. അതുകൊണ്ട് തന്നെയാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ഉലമാക്കൾ ബഹുമാനപ്പെട്ട മർഹൂം ഈ കെ എസ് മുത്തയ്യാർ റഹ്മത്തുള്ളാഹി അലൈഹി മഹാനുവറുകളെ പോലുള്ള ആലിമീങ്ങൾ നമുക്ക് പഠിപ്പിച്ചു, അവരുമായി ബന്ധം വേണ്ട, അവരുമായി നമുക്ക് ബന്ധം വേണ്ട, നമ്മളുമായി അവർക്ക് ബന്ധം വേണ്ട. അത് ഉലമാക്കൾ പഠിപ്പിക്കാൻ കാരണം ഇവിടെ ധാരാളം മുത്താലിമീങ്ങളുണ്ട്. മുത്താലിമീങ്ങൾക്കൊക്കെ നോക്കിയാൽ കാണാം സഹീഹ് മുസ്ലിമിൽ അതിൻ്റെ ആമുഖത്തിൽ തന്നെ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ബിൻ മുബാറക് തങ്ങൾ പറഞ്ഞതായി കാണാം. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ബിൻ ഉമർ മുത്തബിഉ സുന്നത്തായ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ വന്ന് ഇന്ന ആള് നിങ്ങൾക്ക് അസ്സലാമു അലൈക്കും പറഞ്ഞിട്ടുണ്ട് എന്ന് വിവരം പറഞ്ഞപ്പോൾ അബ്ദുല്ലാഹി ബിൻ ഉമർ തങ്ങൾ പറഞ്ഞത് ഇന്നി സമയത്തു ഖദ് അഹ്ദസ, അവൻ പുത്തൻ പ്രസ്ഥാനക്കാരനായിരിക്കുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് അന ബരി ഉമ്മിൻഹു, ഞാൻ അവനെ തൊട്ട് ഒഴിവാണ്. വഹുവ ബരി ഉമ്മിന്നി, അവൻ എന്നെ തൊട്ടും ഒഴിവാണ്, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിവാണ്. അവൻ അവൻ്റെ ഹാല് നടക്കട്ടെ, ഞാൻ എൻ്റെ ആശയത്തിൽ ഉറച്ചു നിൽക്കും എന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നേരിട്ട് ദീൻ പഠിച്ച മുത്തബിഉ സുന്നത്തായ അബ്ദുല്ലാഹി ബിൻ ഉമർ തങ്ങൾ തന്നെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ വഴിയാണ് നമ്മളൊക്കെ ചെയ്യേണ്ടത്. അതിൻ്റെ അപ്പുറത്തോട്ടുള്ള ഒരു പുതിയ ഒരു ആവേശം നമുക്ക് പാടില്ല. എല്ലാം മിതമായിരിക്കണം. വൈദാർ അയ്തല്ലദീന وَإِذَا رَأَيْتَ الَّذِينَ يَخُوضُونَ فِي آيَاتِنَا فَأَعْرِضْ عَنْهُمْ നമ്മുടെ പരിശുദ്ധ ഖുർആനെ വളച്ചൊടിക്കുകയും അതിനെ തിരിമറി നടത്തുകയും ചെയ്യുന്ന ആളുകളെ കണ്ടാൽ فَأَعْرِضْ عَنْهُمْ അവരെ കൂടെ കൂടണ്ട, അവരെ തൊട്ട് തിരിഞ്ഞു കളയണം. ഖുർആനാണ് അഥവാ ഷെയ്ത്താൻ നിന്നെ മറപ്പിച്ച് കളഞ്ഞാൽ, ഷെയ്ത്താൻ മറപ്പിച്ചുകൊണ്ട് നീ അവരെ കൂടെ ഇരുന്നു പോയാൽ ഫലാ തഖഉദ് നീ ഇരിക്കരുത്, ബഅദ ദിക്ര ഓർമ്മ വന്നതിൻ്റെ ശേഷം, മഅൽ ഖൗമി ളാലിമീൻ അവർ ളാലിമീങ്ങളാണ് കേട്ടോ, അവരെ കൂടെ ഇരിക്കരുത്. അപ്പോൾ അതാണ് ഖുർആൻ പഠിപ്പിച്ചത്. അതേസമയത്ത് മതപ്രതിവാദത്തിനും ഗവൺമെൻറ് തിരഞ്ഞെടുക്കുന്ന വഖഫ് ബോർഡിലും ഹജ്ജ് കമ്മിറ്റിയിലും മറ്റ് കമ്മിറ്റികളിലും എല്ലാം പോയി ഇരിക്കേണ്ടി വരും. അവിടെ മറ്റോ സെലഫി ഉണ്ടാവുകൊണ്ട് ഞാൻ പോകില്ലാന്ന് പറഞ്ഞാൽ അവർ മാത്രം കായിപ്പോവും. അതുകൊണ്ടാണ് അതിൻ്റെ തുടർന്ന ആയത്തിൽ അല്ലാഹു തആല പഠിപ്പിക്കുന്നത്, തുടർന്നുള്ള ആയത്ത് ولا عليكم من حسابهم من شيء അവര് എന്തോ ആവട്ടെ, അവരെക്കൊട്ട് നിങ്ങൾ പിന്തിരിയുന്നതിൽ അവരുടെ ഹിസാബിൽ നിങ്ങളോട് ചോദിക്കുകയില്ല. ولكن ذكرى
ലാലഹും യതക്കർ, ഓർമ്മയാക്കി കൊടുക്കണം, ഓരോർമ്മയാകാൻ വേണ്ടി. ഇപ്പോൾ ഉദാഹരണം, കേരളത്തിൽ വഖഫ് ബോർഡുണ്ട്. വഖഫ് ബോർഡ് സുന്നില്ലെങ്കിൽ ഈ മുജാഹിദ് പറയും ഇവിടെ മൗലിദ് ഓതാൽ വഖഫുണ്ട്, അത് വഖഫല്ല. ഖുർആൻ ഓതാൽ വഖഫുണ്ട്, അത് വഖഫല്ല. റാത്തീബ് ചൊല്ലാൻ വഖഫുണ്ട്, അത് വഖഫല്ല. അങ്ങനെ ഇവിടെയുള്ള വഖഫുകൾ എല്ലാം വഖഫല്ലാതെ ഇവനാക്കിക്കളയും. അതുകൊണ്ട് നാം അവിടെ പോയിട്ട് അതിനെ ഖണ്ഡിക്കണം. അങ്ങനെ ആവശ്യമുള്ള സ്ഥലത്തല്ലാതെ നിങ്ങൾ അവരുമായി സഹവാസം കെട്ടാനോ ചെങ്ങാത്തം കെട്ടാനോ പോകേണ്ടതില്ലെന്നും പോകാൻ പാടില്ലെന്നും അവരുടെ വഴിക്ക് അവരെ വിടണം. നാം സുന്നത്തെ മാത്രത്തിൽ അടിയുറച്ചു നിൽക്കണം എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട ഇക്ക് ഹസൻ മുസ്ലിയാർ റഹ്മത്തുള്ളാഹി അലൈഹി ആ നയമാണ് പഠിപ്പിച്ചത്. ആ നയം നാം തുടരുകയും അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയും വേണം. പക്ഷേ ഓരോ കാലഘട്ടത്തിനുമുള്ള ഹിക്മത്തും അവരെയും കൊണ്ട് സുന്നത്യമായത്തിൻ്റെ പ്രവർത്തകരെ അടുപ്പിച്ചെടുക്കാനുള്ള ഹിക്മത്തുകളും അതെല്ലാം ചിലപ്പോൾ ചില സന്ദർഭങ്ങളിൽ മാറ്റമുണ്ടാകും. ആ ഹിക്മത്ത് പ്രയോഗിക്കുകയല്ലാതെ നയത്തിൽ യാതൊരു മാറ്റവും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ഹിക്കാസ് മുസ്ലിയാർ സാഹിബ് ഷജാ വലിയ ഷജാഅത്തിൻ്റെ ആളായിരുന്നു ആ മഹാനവരുടെ ജീവിതത്തിൽ നിന്ന് പകർത്തിയെടുക്കാനും പാഠം പഠിക്കാനും നമുക്ക് അള്ളാഹു തആല തൗഫീക്ക് ചെയ്യട്ടെ. അള്ളാഹു അവരെയും നമ്മളെയും ജന്നാത്തുൽ ഫിർദൗസിൽ റസൂലുള്ളാഹിനെ കൂടെ ഒരുമിച്ച് കൂട്ടി തരുമാറാകട്ടെ. اللهم أرنا الحق حقا وارزقنا اتباعه وأرنا الباطل باطلا وارزقنا اجتنابه توفنا مسلمين وألحقنا بالصالحين وصلى